നമസ്കാരം ഉണ്ട്. നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട വാക്ക് എന്ന് കൃത്യമായി തന്നെ പറയണം. കാരണം അത്രത്തോളം ബഹുമാനം കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം സ്പീക്കറായ MB രാജേഷ്. കാരണം MB രാജേഷിന് വ്യക്തമായ ധാരണയുണ്ട് ഓണത്തെപ്പറ്റിയും ഓണസദ്യയെപ്പറ്റിയും. അപ്പോൾ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം ഓണം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്നും ഓണസദ്യയിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, എന്തൊക്കെ ചേർക്കാൻ പാടില്ല എന്ന് വ്യക്തമായി തന്നെ കേരളത്തിലെ മലയാളികൾക്കറിയാം. പക്ഷേ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട, അതായത് ബഹുമാനപ്പെട്ട എന്ന വാക്കിനെ ഉച്ചരിക്കണം, കാരണം അത്രത്തോളം നല്ലൊരു ബഹുമാനമായ പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സാമാജികർക്കും അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്കും അദ്ദേഹം ഓണസദ്യ ഒരുക്കിയായിരുന്നു. അപ്പോൾ ഓണസദ്യയുടെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഓണസദ്യ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും, അത് പ്രത്യേകിച്ച് ഓണക്കാലത്ത് ഒരുക്കുന്ന ഓണസദ്യ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും അതിൽ വെജിറ്റേറിയൻ ആയിരിക്കും, അതിൽ നോൺ വെജ് കലരത്തില്ല. അത് എല്ലാവർക്കും മലയാളികളായ എല്ലാവർക്കും അറിയാം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ് ഓണസദ്യക്കെന്ന്. പക്ഷേ പാവപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിയുള്ള MB രാജേഷിന് മാത്രം അക്കാര്യം മനസ്സിലായില്ല. MB രാജേഷ് ഓണസദ്യയോടൊപ്പം വിളമ്പിയത് ചിക്കൻ കറിയാണ്. അതായത് ഓണസദ്യയോടൊപ്പം വിളമ്പിയത് ചിക്കൻ കറിയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു സന്തോഷ നിർമ്മിതിയുടെ ഒരു ചിരിയുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. കാരണം ഒരു എന്തോ അദ്ദേഹം എന്തോ വലിയൊരു ഉദാഹരണത്തിന് നമ്മൾ ഒളിമ്പിക്സിൽ ശ്രീജേഷ് വെങ്കല മെഡൽ നേടിയ സമയത്ത് കിട്ടിയ ഒരു സന്തോഷമില്ല, അതുപോലെയായിരുന്നു MB രാജേഷിൻ്റെ മുഖത്ത്. കാരണം ഒരു ഓണസദ്യയിൽ ഒരു ചിക്കൻ കറി വിളമ്പിയ സമയത്തുള്ള ഒരു സന്തോഷം, അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞ ഈ വാർത്ത കാണുന്ന ഓരോ മലയാളികൾക്കും തങ്ങളോട് വെറും പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഓണസദ്യയെ ഇത്രത്തോളം അവമാനിക്കണമായിരുന്നോ പ്രിയങ്കരനായ സഖാവേ? ഇങ്ങനെയാണ് ഒരു ഓണസദ്യ ഒരുക്കേണ്ടത്? ഇതിനേക്കാളും താങ്കൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടെ നടത്തിയത് ഓണസദ്യ സൽക്കാരമാണ്, അല്ലാതെ ഏതെങ്കിലും കല്യാണത്തിൻ്റെ വിരുന്ന് സൽക്കാരമല്ല. അതൊക്കെ ഓർമ്മ വേണം, മനസ്സിലായാലും. ഒരു സംസ്കാരത്തെയാണ് താങ്കൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഒരു സംസ്കാരത്തെ. താങ്കൾ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. കാരണം താങ്കളുടെ പാർട്ടി ഏതാണെന്ന് കേരളത്തിൽ നിങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലായ്പ്പോഴും നിലകൊള്ളുന്നത് കേരളത്തിൻ്റെ സംസ്കാരം തകർക്കാൻ വേണ്ടി മാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും എന്നെനിക്ക് യാതൊരു സംശയം വേണ്ട. കാലവും സമൂഹവും പ്രകൃതിയും സാക്ഷി. വാർത്തയുടെ ജനകീയ മാനം ജനപക്ഷസാരം. പക്ഷം പിടിക്കുന്നില്ല, സന്ധി ചെയ്യുന്നില്ല, പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സ്വതന്ത്രമായ മാധ്യമ സംസ്കാരം. വെട്ടിമാറ്റലുകളില്ല, സമരസപ്പെടലുകളില്ല. ഭാരത് ലൈവ്, ദേശത്തിനൊപ്പം ദേശീയതയ്ക്കൊപ്പം. ഇത് ഒരു ജനതയുടെ ശബ്ദം, മാധ്യമ നൈതികതയുടെ അണയാത്ത വെളിച്ചം. മടിയില്ലാതെ, മറച്ചുവെക്കാനില്ലാതെ ഞങ്ങൾ തുറന്നു പറയുകയാണ്, ജനങ്ങൾക്കു വേണ്ടി, ഈ രാഷ്ട്രത്തിനു വേണ്ടി. ഭാരത് ലൈവ്, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ, ദേശീയതയ്ക്കൊപ്പം.